അടുത്ത മാസം ഇന്ത്യൻ ടീം അയർലൻഡിനെതിരെ മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അയർലൻഡിനെതിരെയുള്ള മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇന്ത്യയുടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് ശേഷമുള്ള ആ ഒരു മത്സരത്തിന് ശേഷം ഇന്ത്യയുടെ ടി ട്വൻ്റി അയർലൻഡിനെതിരെയുള്ള മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് നമുക്കറിയാം ഈ ജൂണിൽ നടക്കുന്ന ഇന്ത്യയും ഓസീസും തമ്മിലുള്ള വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിന് ശേഷമായിരിക്കും അയർലൻഡിനെതിരെയുള്ള മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിക്കുക. എന്നാൽ ഈ ഒരു സ്ക്വാഡിലേക്ക് എസ് എസ് സി ജയ്സ് ഇത്തവണ രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച എസ് എസ് സി ജയ്സ്വാളിനെയും അതുപോലെ കൊൽക്കത്തയ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച റീങ്കു സിംഗിനെയും ടീമിലേക്ക് പരിഗണിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. അതുമാത്രമല്ല തിലക് വർമ്മക്കും ഒരു ഒരു കോളപ്പ് കിട്ടിയേക്കും എന്നുള്ള റിപ്പോർട്ട് കാണുന്നുണ്ട്. എടുത്തു പറയേണ്ടത് നമുക്കറിയാം ഈ ഒരു മൂന്ന് താരങ്ങളും എസ് എസ് സി ജയ്സ്വാളാവട്ടെ ഈ ഒരു സീസണിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ഓപ്പണിങ്ങിൽ ഇറങ്ങി വളരെ അനായാസം മികച്ച രീതിയിൽ കളിച്ചു. അതുപോലെ റീങ്കു സിംഗ് ആവട്ടെ പല മത്സരങ്ങളിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഒറ്റ പല മത്സരങ്ങളിലും വിജയിപ്പിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു ഫിനിഷിങ്ങിൽ വളരെയധികം ഇത്തവണ മികവ് കാട്ടിയിട്ടുണ്ട്. തിലക് വർമ്മയാവട്ടെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി തുടക്കത്തിലെ കുറച്ച് മത്സരങ്ങളിലെല്ലാം വളരെ മികച്ച പ്രകടനം നടത്തി. പിന്നെ അദ്ദേഹത്തിന് പരിക്കേൽക്കുകയായിരുന്നു. അതുമാത്രമല്ല ദീപകൂടം വളരെ മോശം പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ദീപകൂടയെ ടി ട്വൻ്റി സ്ക്വാഡിൽ നിന്നും ഒഴിവാക്കിയേക്കുമെന്നുള്ള റിപ്പോർട്ടും കാണുന്നുണ്ട്. ഏതായാലും ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് ശേഷമുള്ള അതിന് ശേഷമായിരിക്കും ഇന്ത്യ അയർലൻഡിനെതിരെയുള്ള ടി ട്വൻ്റി പരമ്പരക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിക്കുക. അതുമാത്രമല്ല വേറൊരു കാര്യം കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ വർഷം ഇന്ത്യയും അയർലൻഡും ഏറ്റുമുട്ടിയിരുന്നു. അന്ന് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു, സഞ്ജു സാംസൺ, ഇഷാന്ത് കിഷൻ, ഗേക്വാദ് പോലത്തെ ഒരുപാട് താരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിൽ ഇന്ത്യ അയർലൻഡിൽ പോയി പരമ്പര നേടിയിരുന്നു. ഏതായാലും ഇത്തവണ ഒരു മികച്ച ടീമിനെ തന്നെയായിരിക്കും പ്രഖ്യാപിക്കുക. ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് ശേഷമായിരിക്കും ഇന്ത്യൻ സ്ക്വാഡിനെ ബി സി സി പ്രഖ്യാപിക്കാൻ പോകുന്നത്.